കേരളത്തിൽ ഇതുവരെ കാണാത്ത ഒരു കിടക്കാച്ചി ഈസി ഫാമിനെ കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോ. ഇത് മലപ്പുറം ജില്ലയിൽ പടപ്പറമ്പിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. പടപ്പറമ്പിൽ ഫാം എന്ന് പറഞ്ഞൊരു 1.5 കോഴി ഫാമാണ്, ചില്ലറ കോഴി ഫാമല്ല. നമ്മൾ തുരിശിൻ്റെ വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്. അണുക്കളൊക്കെ ഒന്ന് ചാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാലൊക്കെ നല്ല കഴുകിയിട്ട് നമുക്ക് ഉള്ളിൽ കയറി വെക്കാം. ഇതാണ് ഈ ഫാമിൻ്റെ എല്ലാ കൺട്രോളും ചെയ്യണം പാനൽ ബോർഡ്. ഈ പാനൽ ബോർഡുമിലാണ് ഈ ഫാമിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും. തണുപ്പ് കൂടാനും ഫാൻ വർക്ക് ചെയ്യാനും എല്ലാ സിസ്റ്റവും ഇതിന് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യണം ആദ്യം. ടെമ്പറേച്ചർ മാത്രമല്ല, ഈ ഫാനിൻ്റെ എല്ലാത്തിൻ്റെയും കൺട്രോൾ ഇതിലാണ്. ഇതിമേ സെറ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ കംപ്ലീറ്റ് പ്രവർത്തനങ്ങൾ കേട്ടോ. അപ്പോൾ ഫാമിലേക്കെല്ലാം കയറാം നമുക്ക്. നല്ല തണുപ്പാണ്, അടിപൊളി തണുപ്പാണ്. ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഊട്ടിയിലൊക്കെ പോയ മാതിരി ക്ലൈമറ്റാണ് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ. ഹലോ ഫ്രണ്ട്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഒരു കോഴി ഫാമിലാണ്. തണുപ്പുള്ള കോഴി ഫാമിൻ്റെ ഉള്ളിൽ ഫുൾ ടൈം തണുപ്പായിരിക്കും. ചൂട് എന്തെന്നത് കോഴിക്കൊക്കെ അറിയാൻ കഴിയില്ല. അത് ഓട്ടോമാറ്റിക് സിസ്റ്റം, ഫുൾ ഓട്ടോമാറ്റിക് ഫീഡ്, തീറ്റ വരെ വന്നിങ്ങനെ ചാടുന്നത്. ഓരോ പാത്രത്തിനും അതിനുള്ള സംവിധാനങ്ങൾ ഫുള്ള്, അതായത് മറിച്ച് ഫുൾ സീലിംഗ് ഒക്കെ ചെയ്ത ചൂട് കാലത്ത് ഏറ്റവും കോഴിക്ക് അനുയോജ്യമായൊരു കാലാവസ്ഥ. അപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗങ്ങൾ കാണുന്നുണ്ടാവും. ഇതിൽ 10,000 കോഴിക്കളുണ്ട് കേട്ടോ. 10,000 കോഴിക്കൾ, 10,000 കോഴിക്കളുടെ ഇടയിലാണ് നമ്മളിപ്പം. സാധാ ഫാമും നമ്മളെ ഈ ഈസി ഫാമും തമ്മിൽ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൊതുവെ കുറച്ച് വളർച്ച ഈ ഫാമിൽ കൂടുന്നുണ്ട്. നമ്മളിപ്പോൾ 7ാമത്തെ ബാച്ചാണ് നമ്മളിതിൽ പോയിട്ടുള്ളത്. ഞാൻ തന്നെ അതിന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മുടെ സ്നേഹം തന്നെ അതിൻ്റെ ഓണർ, നമ്മുടെ സ്നേഹം തന്നെ അതിൽ വർക്ക് ചെയ്യണത്. സാധാരണ ഒരു ഫാമിൽ 45 ദിവസം കോഴി പിടിക്കുന്ന സമയമാകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു 2.45-3 ഈ ആവറേജ് വെയിറ്റാണ് നമുക്ക് കിട്ടുക സാധാരണ ഫാമിൽ. പക്ഷേ നമ്മളിത് ഈ ഫാമിൽ ചെയ്തോടത്തോളം നമുക്ക് 38-40 ദിവസത്തിനുള്ളിൽ 2.45 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സാധാ ഫാമിൽ എത്രത്തോളം നമുക്ക് ഫീഡ്, 45 ദിവസം ഫീഡും കാര്യങ്ങളും കറണ്ട് ബില്ല് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചിലവാണ്. ആ ഒരു കമ്മി ഇത് നല്ലൊരു ലാഭം തന്നെ നമുക്ക് പറയാം. അത് നല്ലൊരു കമ്മി തന്നെയാണ്. അങ്ങനത്തെ ചില കാര്യങ്ങൾ. പിന്നെ ഓവർ കറണ്ട് ബില്ല് വരുന്നുണ്ട്, നമുക്ക് അത്യാവശ്യം കറണ്ട് ബില്ല് വരും. കാരണം ഈ 5-6 ഫാൻ വർക്ക് ചെയ്യണം, മോട്ടർ, കൂളിംഗ് മോട്ടർ, വെള്ളം ഇങ്ങനെ വർക്ക് ചെയ്യണോ, ടൈമിങ്ങിന് വർക്ക് ചെയ്യണ മോട്ടറുണ്ട്. അത് ഒരുപാട് ലൈറ്റുകളും കാര്യങ്ങളും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതൊരു എക്സ്പെൻസ് ഉണ്ട്, ചിലവുണ്ട്, അതിൻ്റെ ഒരു ഓവർ ബില്ലും വരും, സ്വാഭാവികം. പിന്നെ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ജനറേറ്റർ ഉണ്ട്, ഓട്ടോമാറ്റിക്കലി സ്റ്റാർട്ടാവും. പിന്നെ അത് മാറ്റാനും പിടിക്കാനും നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിനുള്ള എക്സ്ട്രാ ഡീസലും കാര്യങ്ങൾ ചിലവ്, അതൊക്കെ ചിലവുകൾ തന്നെയാണ്. നമ്മളത് ഓട്ടോമാറ്റിക് പിന്നെ പാനൽ ബോർഡുമേ സെറ്റ് ചെയ്യണം. നമുക്ക് എത്ര ഡിഗ്രി ചൂടാണോ ഈ ഫാമിൻ്റെ ഉള്ളിൽ വേണ്ടത്, അത് നമ്മൾ ആ പാനൽ ബോർഡുമേ സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്യുന്നതനുസരിച്ചാണ് അതൊക്കെ ഓട്ടോമാറ്റിക്കലൊക്കെ അത് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ കൂളിംഗ് പാഡ് എത്ര ടൈമിലാണോ ഓൺ ആവേണ്ടത്, എത്ര ടൈം വരെ ഓഫ് ആവണം എന്നുള്ളത് നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ അതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കലി ഇത് വർക്ക് ചെയ്യുള്ളൂ. ഫാനും അതുപോലെ തന്നെ. ബ്രൂഡിങ്ങിൻ്റെ ടൈമിൽ നമ്മൾ ബ്രൂഡിങ് കൊടുക്കുന്ന എത്ര ദിവസമാണോ ആ ദിവസം വരെ നമ്മൾ കൂളിംഗ് പാഡ് വർക്ക് ചെയ്യില്ല. അത് ഫാന് ഓട്ടോമാറ്റിക്കലി ഇടും. അപ്പോൾ നമുക്ക് സാധാരണ 33-35 ഡിഗ്രി ടെമ്പറേച്ചറാണ് ബ്രൂഡിങ്ങിൻ്റെ ടൈമിൽ നമുക്ക് ഫാമിൽ വേണ്ടത്. അപ്പോൾ 33 ആണെങ്കിൽ 33ൻ്റെ മേലേക്ക് ചൂട് വന്നാൽ ഓരോ ഫാനും ഓണായിക്കൊണ്ടിരിക്കും. ചൂട് കൂടുന്നതനുസരിച്ച് ഓരോ ഫാനും പിന്നെ വർക്ക് ചെയ്യും. അത് നോർമലാകുമ്പോൾ ഓരോ ഫാനും കട്ട് ഓഫ് ആവും. ആ 33 ഡിഗ്രി ചൂടിനെ എപ്പോഴും നിലനിർത്തുക എന്നുള്ളതാണ് ഈ ഓട്ടോമാറ്റിക് ഫാന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ 12 ദിവസം കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ടെമ്പറേച്ചർ നമ്മൾ കുറച്ച് കൊണ്ടുവരിക. അപ്പോൾ 33 എന്നുള്ളത് നമ്മളൊരു പിന്നെ 12 ദിവസം ആയിക്കഴിഞ്ഞാൽ, 14 ദിവസമായി കഴിഞ്ഞാൽ നമ്മളതൊരു 32 കൊണ്ടുവരും, അല്ലെങ്കിൽ 31 കൊണ്ടുവരും. അങ്ങനെ കുറച്ച് മാക്സിമം നമ്മൾ 22 വരെ കൊടുന്ന് നിർത്തും.
ഇത് ഫീഡറിൻ്റെ പാനൽ ബോർഡാണ് കേട്ടോ. അപ്പോൾ തലക്കൊരു പെട്ടി കണ്ടില്ല, അതിൽ ഫീഡ് ഇട്ടതിന് ശേഷം ഇത് ഓണാക്കി കഴിഞ്ഞാൽ ഈ മോട്ടർ വർക്ക് ചെയ്യും. ഈ മോട്ടർ വർക്ക് ചെയ്യുമ്പോൾ ഈ പൈപ്പിനുള്ളിൽ കൂടി സ്പ്രിങ്ങാണ് പോണത്. ആ തലക്ക് വരെ ഉണ്ട്, ആ ബോക്സിൽ വരെ. അപ്പോൾ ആ സ്പ്രിങ് ഇങ്ങനെ കറങ്ങുമ്പോഴാണ് ഫീഡ് വന്നിട്ട് ഓരോ പാത്രത്തിലും ഇങ്ങനെ ചാടണം കേട്ടോ. ഇതാണ് ഫീഡറിൻ്റെ പ്രവർത്തനം. ഒരു കോഴിനെ നമുക്ക് ഏകദേശം ഒരു വെയിറ്റ് നോക്കാം. ഒരു കോഴിനെ പൊടിച്ചിട്ട് ഏകദേശം എത്ര ഉണ്ടെന്നൊരു വെയിറ്റ് നോക്കാം നമുക്ക്. രണ്ട് 500 കേട്ടോ. 29ാമത്തെ ദിവസമാണെന്ന് കേട്ടോ. 2500 ഒരു കോയിനെ പിടിച്ച് തൂക്കിയാട്ടോ. ഇന്ന് 29ാമത്തെ ദിവസം കേട്ടോ. 2500. ഈസി ഫാമിനെ കുറിച്ച് ഇനി വല്ലതും അറിയണം എന്നുള്ളവർക്ക് ഞാൻ എൻ്റെ നമ്പർ ഇതിൽ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കുക, അഭിപ്രായങ്ങൾ ചോദിക്കുക, പറഞ്ഞുതരാം. എന്നെക്കൊണ്ട് അറിയുന്ന രീതിയിൽ പറഞ്ഞുതരാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.